Good morning. Question number three. The purpose of these notes about an incinerator is to. അതായത് ഈ ഇൻസിനറേറ്ററിനെ പറ്റിയുള്ള, ഇൻസിനറേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ കത്തിക്കുന്ന ഒരു ഉപകരണം, ഒരു ഡിവൈസ്, അത്ര മാത്രം ഓർത്താൽ മതി. അപ്പം ആ ഒരു ഇൻസിനറേറ്ററെ പറ്റി എന്ത് ഇവിടെ കുറച്ച് നോട്ട്സ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പർപ്പസ്, ഉദ്ദേശം എന്താണ്? ദ പർപ്പസ് ഓഫ് ദീസ് നോട്ട്സ് എബൌട്ട് ആൻ ഇൻസിനറേറ്റർ, ഒരു ഇൻസിനറേറ്ററെ പറ്റിയുള്ള ഈ നോട്ടുകളുടെ പർപ്പസ്, ഉദ്ദേശം എന്താണ്? ലോ കോസ്റ്റ് ഇൻസിനറേറ്റർ, ജനറൽ ഓപ്പറേറ്റിംഗ് നോട്ട്സ്, ഹോസ്പിറ്റൽ വേസ്റ്റ് മാനേജ്മെന്റ്, മെറ്റീരിയൽസ് വിത്ത് ഹൈ ഫ്യുവൽ വാല്യൂസ് സച്ച് ആസ് പ്ലാസ്റ്റിക്സ്, പേപ്പർ, കാർഡ് ആൻഡ് ഡ്രൈ ടെക്സ്റ്റൈൽസ് വിൽ ഹെൽപ് മെയിൻറ്റെയിനിങ് ഹൈ ഇൻസിനറേഷൻ ടെമ്പറേച്ചർ. അതായത് ഹൈ ഫ്യുവൽ വാല്യൂസ്, അത് പെട്ടെന്ന് കത്തുന്ന ഈ പ്ലാസ്റ്റിക്സ്, പേപ്പർ, കാർഡ്, ഉണങ്ങിയ ടെക്സ്റ്റൈൽ തുണികൾ, ഇതൊക്കെ ഇൻസിനറേഷൻ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നിലനിർത്താനായിട്ട്, അല്ലെങ്കിൽ ആവശ്യമുള്ള അളവിൽ നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. ഇഫ് പോസിബിൾ, എ ഗുഡ് മിക്സ് ഓഫ് വേസ്റ്റ് മെറ്റീരിയൽ ഷുഡ് ബി ആഡഡ് വിത്ത് ഈച്ച് ബാച്ച്. നമുക്ക് സാധ്യമാണെങ്കിൽ ഇതിൻ്റെ ഒരു നല്ല മിക്സ്, അതായത് പെട്ടെന്ന് കത്താത്തതും പെട്ടെന്ന് കത്തുന്നതിൻ്റെയുമായ ഒരു നല്ല മിക്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി സുഗമമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ദിസ് ക്യാൻ ബെസ്റ്റ് ബി അച്ചീവ്ഡ് ബൈ ഹാവിംഗ് എ വേരിയസ് ടൈപ്സ് ഓഫ് വേസ്റ്റ് മെറ്റീരിയൽസ് ലോഡഡ് ഇൻ ടു സെപ്പറേറ്റ് ബാഗ്സ് അറ്റ് സോഴ്സ്, ദാറ്റ് ഈസ് വാർഡ്സ് ആൻഡ് ലബോറട്ടറീസ് ആൻഡ് ക്ലിയർലി ലേബൽ. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഗുഡ് മിക്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ദിസ് ക്യാൻ ബി അച്ചീവ്ഡ് ബെസ്റ്റ് by having the various types of waste materials loaded into separate bags at source. അതായത് ഈ സോഴ്സ് എവിടെയാണോ വേസ്റ്റുകൾ ഉത്പാദിപ്പിക്കപ്പെടുന്നത് അവിടെ വെച്ച് തന്നെ നമ്മൾ ഇതിനെ പ്രത്യേകം പ്രത്യേകം ബാഗ്, സാധാരണ വേസ്റ്റുകൾ വരുന്നത് വാർഡുകളിൽ നിന്നും ലബോറട്ടറീസിൽ നിന്നായിരിക്കില്ല, അതിനെ നമ്മൾ സെപ്പറേറ്റ് ബാഗിനകത്ത് പാക്ക് ചെയ്തിട്ട് അത് എന്താണെന്നുള്ള കാര്യം ക്ലിയർ ആയിട്ട് ലേബലും ചെയ്യും. ഇറ്റ് ഈസ് നോട്ട് റെക്കമെൻഡഡ് ദാറ്റ് The operator sorts and mix waste prior to incineration as this is potentially hazardous. That is not recommended. ഇത് ഒരിക്കലും നമ്മൾ റെക്കമെൻഡ് ചെയ്യില്ല. എന്ത്? ദാറ്റ് ദ ഓപ്പറേറ്റർ സോർട്സ് ആൻഡ് മിക്സ് വേസ്റ്റ് പ്രയർ ടു ഇൻസിനറേഷൻ, അതായത് ഈ ഒരു ഇൻസിനറേറ്ററിലേക്ക് ഇടുന്നതിന് മുൻപ് ഈ ഓപ്പറേറ്റർ ഇതിനെ സെപ്പറേറ്റ് ചെയ്യുകയോ മിക്സ് ചെയ്യുന്നതിന് നമ്മൾ എന്ത് ചെയ്യില്ല? എൻകറേജ് ചെയ്യില്ല. കാരണം ഇറ്റ്സ് പൊട്ടൻഷ്യലി ഹസാഡസ് ആണ്, അത് വളരെ അപകടകരമായ ഒരു കാര്യം. If possible, some plastic materials should be added with each batch of waste as this burns at high temperature. If possible, നമുക്ക് സാധ്യമെങ്കിൽ some plastic materials should be added with each batch of waste. ഓരോ ബാച്ചിലും നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ആഡ് ചെയ്യണം. അതെന്ത് ചെയ്യും? ഈ ടെമ്പറേച്ചർ, ബേണിംഗ് ടെമ്പറേച്ചർ ഹൈ ആയിട്ട് നിലനിർത്താനായിട്ട് സഹായിക്കും. ഹൗവെവർ, എന്നിരുന്നാലും കെയർ ആൻഡ് ജഡ്ജ്മെന്റ് വിൽ ബി നീഡഡ്. ഇതിനെന്ത് വേണം? ശ്രദ്ധയും നല്ല ഒരു പരിപാലനവും ആവശ്യം. ആസ് ടു മച്ച് പ്ലാസ്റ്റിക് വിൽ ക്രിയേറ്റ് ഡെൻസ് ഡാർക്ക് സ്മോക്ക്. അതായത് നമ്മൾ പ്ലാസ്റ്റിക് ഇടുന്നത് നല്ലതാണ്, ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ആകും എന്ന് വിചാരിച്ച് നമ്മൾ മാക്സിമം പ്ലാസ്റ്റിക് ഇടുകയാണെങ്കിൽ എന്ത് ചെയ്യും? എന്ത് പറ്റും? ഇറ്റ് ക്രിയേറ്റ് ഡെൻസ് ഡാർക്ക് സ്മോക്ക്. അത് വളരെ കറുത്ത സ്മോക്ക്, ഡെൻസ് ആയിട്ടുള്ള പുകയ്ക്ക് കാരണം. നമുക്ക് ഇനി ചോദ്യം നമ്മുടെ വായിക്കാം. ദ പർപ്പസ് ഓഫ് ദീസ് നോട്ട്സ് അബൌട്ട് ആൻ ഇൻസിനറേറ്റർ ഈസ്. അപ്പൊ അവിടെ ഒരു ഇൻസിനറേറ്ററിനെ പറ്റി കുറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ? ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ? നമുക്ക് ഓപ്ഷൻ എയിലേക്ക് പോകാം. ഓപ്ഷൻ എ പറയുന്നത് ഹെൽപ് മാക്സിമൈസ് ഇറ്റ് എഫിഷ്യൻസി. അതായത് ഈ നോട്ട്സിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എഫിഷ്യൻസി ഉയർത്തുക എന്നുള്ളതാണ് ഇൻസിനറേറ്റർ. നമ്മളിത് വായിക്കുമ്പോഴത്തേനും അവർ പറയുന്നുണ്ട് പേപ്പർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ആകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് എങ്ങനെ കൃത്യമായിട്ട് ചെയ്യാം, അതായത് സോഴ്സിൽ നിന്ന് തന്നെ സെപ്പറേറ്റ് ബാഗിലേക്ക് നിറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ ഓരോ ബാച്ചിലും കുറച്ച് പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴത്തേനും ഹെൽപ് മാക്സിമൈസ് ഇറ്റ് എഫിഷ്യൻസി എന്ന് പറയുന്ന ഓപ്ഷൻ ഓക്കെ അല്ലെ? പക്ഷെ നമുക്ക് നോക്കാം ബി ഒന്ന് നോക്കാം. എ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നില്ല, വി ആർ കീപ്പിംഗ് ഇറ്റ് ആസ് ദെയർ. ഗീവ് ഗൈഡൻസ് ഓൺ സെർട്ടൺ സേഫ്റ്റി പ്രൊസീജിയേഴ്സ്. അതായത് ചില സേഫ്റ്റി പ്രൊസീജിയേഴ്സിന് കുറച്ച് ഗൈഡൻസ് കൊടുക്കാം. അപ്പം അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് സേഫ്റ്റി പ്രൊസീജിയേഴ്സിന് ഒരു ഗൈഡൻസ് ആയിട്ട് പറയുന്നില്ല. സി നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ഒന്നും അതിനെപ്പറ്റി പറയാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ബി അവിടെ എലിമിനേറ്റ് ചെയ്ത് കളയുന്നു. സി റെക്കമെൻഡ് എ പ്രൊസീജിയർ ഫോർ വേസ്റ്റ് സെപ്പറേഷൻ.
അതായത് വേസ്റ്റുകൾ സെപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡ്, ഒരു പ്രൊസീജിയർ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ ഒരു പ്രൊസീജിയർ ഇവിടെ പറയുന്നു ഇല്ല, അങ്ങനെ ഒരു കാര്യം ഇവിടെ പറയുന്നില്ല. നമുക്ക് എളുപ്പത്തിൽ ബിയും സിയും എലിമിനേറ്റ് ചെയ്തു. അപ്പം ഈ ഒരു എക്സ്ട്രാക്റ്റിന്റെ ക്വസ്റ്റ്യൻ ത്രീയുടെ ആൻസർ എന്ന് പറയുന്നത് എ ഓപ്ഷൻ ആണ്. ഹെൽപ് മാക്സിമൈസ് ഇറ്റ്സ് എഫിഷ്യൻസി, അതിന്റെ എഫിഷ്യൻസി മാക്സിമം ആക്കാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞുതരിക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ നോട്ട്സ് നമുക്ക് തന്നിരിക്കുന്നത്. ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ ഫോർ യു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് അസ്. താങ്ക് യു.